Debunking Myth Series, Myth number 4. Taping your mouth shut will stop your snoring. Absolutely no. കൂർക്കമ്പലിയുള്ള ആളുകൾ വാ തുറന്ന് ശ്വാസം വിടുന്നത് മൂക്കിലൂടെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുള്ളപ്പോഴാണ്. മൂക്ക് മുതൽ നാവിന്റെ പിൻഭാഗം വരെ ഏത് ഭാഗത്ത് ബ്ലോക്ക് ഉണ്ടായാലും കൂർക്കമ്പലി ഉണ്ടാവാം. ഈ ഒരു ബുദ്ധിമുട്ടിനെ മറികടക്കാനാണ് രോഗികൾ വാ തുറന്നുറങ്ങുന്നത്. കൂർക്കമ്പലിയുള്ള രോഗികളുടെ വായ അടച്ച് വെച്ചാൽ ബുദ്ധിമുട്ട് കൂടുന്നല്ലാതെ യാതൊരു തരത്തിലും കൂർക്കമ്പലിയിൽ വ്യത്യാസം വരില്ല. വായ അടച്ചു വെക്കുമ്പോൾ രോഗി ആപ്നിയ എന്ന കണ്ടീഷനിലേക്കും പോകാം. അപ്പോ ചെറിയ കുട്ടികളിൽ പ്രത്യേകിച്ചും അഡിനോയിഡ് ഗ്രന്ഥി വളർന്നു നിൽക്കുന്നതൊക്കെ കൊണ്ടാവാം ഈ കൂർക്കമ്പലി ഉണ്ടാവുന്നത്. കാരണം കണ്ടെത്തി കൂർക്കമ്പലി ട്രീറ്റ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. സോ കൂർക്കമ്പലിയുള്ള രോഗികളുടെ വായ അടച്ചു വെച്ചതുകൊണ്ട് കൂർക്കമ്പലിക്ക് ഒരു പരിഹാരമല്ല. If you like the video, please comment and subscribe to my channel and stay tuned for more information on ENT related health topics.